ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർ ചിക്കനാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ 1 കിലോ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടി ഇത് 1 സ്പൂൺ, വലിയൊരു സ്പൂൺ ചേർക്കണം. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി 2 ടീസ്പൂൺ. പിന്നെ ഉപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഉപ്പ് പിടിക്കാനായിട്ട് നേരത്തെ ചേർത്തിട്ടുണ്ട്, പോരാത്തത് പിന്നെ ചേർക്കാവുന്നതാണ്. ഇത്രയും ചേർത്ത് നമുക്കിത് പുരട്ടി ഫ്രിഡ്ജിൽ 1 മണിക്കൂറോ തിരക്ക് ഉണ്ടെങ്കിൽ അരമണിക്കൂറായിട്ട് ചുരുക്കാം. 1 മണിക്കൂർ വെച്ചാലാണ് നന്നായി ഇതിൽ പിടിക്കുക. അപ്പോൾ നമ്മളത് 1 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. ഇതിനി പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി പുരട്ടി വെക്കേണ്ടതാണ്. സ്റ്റൗ കത്തിച്ച് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് അതിലേക്ക് ബട്ടർ ഇടുക. ബട്ടർ ആവശ്യത്തിന് ഒരു 50 ഗ്രാം ബട്ടറെങ്കിലും ചുരുങ്ങിയത് വേണം. അതിട്ടതിന് ശേഷം നന്നായി അത് ഒന്ന് മൂത്ത് വരണം, അതിൻ്റെ ഇത് അലിഞ്ഞു വരണം. അതിന് ശേഷമാണ് നമ്മൾ സവാള ഇടേണ്ടത്. ഇത് ബട്ടർ ചിക്കനായ കാരണം ഇതിൽ ഓയിൽ ഒഴിച്ചുണ്ടാക്കാൻ പാടില്ല, ബട്ടർ തന്നെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കണം. അത് വിചാരിച്ച് കുറേ അധികം ബട്ടറൊന്നും വേണ്ട, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി. അത് കാരണം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് 3 സവാളയാണ് എടുത്തിരിക്കുന്നത്, ചെറുതാക്കി അരിഞ്ഞത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒരുവിധം വഴണ്ട് വരുന്നവരെ ഇത് ഇറക്കണം. ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് ചേർത്ത് വെക്കാം. ഉപ്പ് ഇറച്ചിയിൽ ചേർക്കുന്നുണ്ടെന്നാലും നമ്മൾ ഒരു ലേശം ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 സ്പൂൺ കൂടി ഇതിലേക്ക് നന്നായി ചേർക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിനോടൊപ്പം ചേർക്കാനുള്ളത് അണ്ടിപ്പരിപ്പ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്, അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അത് അത്യാവശ്യം ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഒന്ന് വഴണ്ട് വന്നിട്ട് തക്കാളിയും മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് നല്ലത്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് നമ്മൾ സാധാരണ മുളക് പൊടി കുറച്ച് ചേർക്കാവുന്നതാണ്. സവോളയും അണ്ടിപ്പരിപ്പ് ഒരുവിധമാകുമ്പോൾ നമുക്കതിലേക്ക് 2 സ്പൂണ് കാശ്മീരി ചില്ലി ചേർക്കാം. പിന്നെ അതിലേക്ക് തക്കാളി, ഒരു 3 വലിയ തക്കാളിയാണ് ചേർക്കുന്നത്, അതിലേക്ക് ചേർക്കാം. നന്നായി ഉടച്ച് റെഡിയാക്കി എടുക്കണം. ഒരു ഇത് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് 1 ഗ്ലാസ് നന്നായി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി ചൂടാറിയിട്ട് വേണം ഇത് അരയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഇറച്ചി വറുത്ത് കോരാം. നന്നായി മൊരിയേണ്ട ആവശ്യമില്ല, ഒരുവിധം ആകുമ്പോൾ മറിച്ചിട്ട് കോരാവുന്നതാണ്. ഈ പാകത്തിലാണ് നമുക്ക് ഓരോ ട്രിപ്പും വറുത്ത് കോരേണ്ടത്. അങ്ങനെ എല്ലാ ചിക്കനും നമ്മൾ വറുത്ത് കോരുക. നമ്മൾ അരച്ച് വെച്ച സവോളയും സവോളയും തക്കാളി അണ്ടിപ്പരിപ്പും കൂടി വഴറ്റി അരച്ച ഗ്രേവിയിലേക്ക് 1 ടേബിൾ സ്പൂൺ
ബട്ടർ ചേർക്കണം. ബട്ടർ ചേർത്ത് ആവശ്യത്തിന് ഗരം മസാല 1 സ്പൂൺ ചേർത്താൽ മതി. ഗരം മസാലയും കൂടി ചേർത്ത് അത് നന്നായി ഇളക്കി കുറുകി, ഇതാണ് പാകം. ഇങ്ങനെ ഗ്രേവി കുറുകിയിരിക്കണം, ഈ കളറും ഉണ്ടാകണം. ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. പുളി പോരെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി ചേർക്കാവുന്നതാണ്. ഇനി ഉലുവയില ഉണക്കി പൊടിച്ചത്, അതായത് കസൂരി മേത്തി, ഇതിലേക്ക് ചേർക്കണം. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ചേർക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ബട്ടർ ചിക്കൻ്റെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി ചേർക്കട്ടെ. കസൂരി മേത്തി ഇത് അത്യാവശ്യം ഇടണം മണത്തിന്. അതിൻ്റെ ഒപ്പം നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ഒഴിക്കാം. ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ ബട്ടറും വറുത്ത ചിക്കനൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത്ര അധികം പണികളൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.